എല്ലാവർക്കും നമസ്കാരം. ക്രയോൺസ് ലാബിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് അരുവിക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ അരുവിക്കുഴി എന്ന് പറയുന്നത്. അരുവിക്കുഴി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം പള്ളിക്കത്തോട് നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന റൂട്ടിൽ 2 കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ അരുവിക്കുഴിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഒരു സൂപ്പർ വെള്ളച്ചാട്ടം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു സ്ഥലത്തിന്റെ കിടിലൻ വിശേഷങ്ങളുമായി എത്തുമെന്ന ഉറപ്പോടുകൂടി വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം സുമോദ് സുകുമാരൻ.